പഠിപ്പിക്കാനും ഒരു നിലയിലെത്തിക്കാനും ഞാൻ ഒരുപാട് പണം മുടക്കി ഫലിച്ചില്ല. ഇത് ഫീസ് വേണ്ടാത്തൊരു പഠിപ്പായിക്കോട്ടെ. വല്യേട്ടനെ എല്ലാവർക്കും ഒറ്റപ്പെടുത്താം, പക്ഷെ വല്യേട്ടൻ ഒറ്റപ്പെടാൻ വയ്യല്ലോ. അതല്ലേ വല്യേട്ടന്റെ കുറുക്ക്. കോമാളിയുടെ കണ്ണീര് മനസ്സിലിരുന്നാ മതി, ചിരിക്കണം. സംഗീതം സാഗരമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ തീരത്ത് പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. എവിടെ കാത്തിരിക്കും? എനിക്കൊരു പായ വിരിക്കാൻ ഇടം കിട്ടിയാൽ മതി. അത്ര കാര്യം എന്നോട് കാട്ടിക്കറ. നിങ്ങളോടൊപ്പമുള്ള എന്റെ അവസാനത്തെ സായാഹ്നമാണ്. നിങ്ങളോട് എനിക്കിപ്പോഴും സ്നേഹം മാത്രമേ തോമസ് കൂടി ചത്തതല്ല അച്ചോ, ഞാൻ കൊന്നതാ, തള്ളിയിട്ട് കൊന്നതാ. കണ്ണോളം ഞാൻ സ്നേഹിച്ചോടാ. അങ്ങനെ വേണമായിരുന്നെങ്കിൽ ഇപ്പൊ ചെയ്ത കത്തി അണഞ്ഞിട്ടുണ്ടാവില്ല. അതിനു മുമ്പ് ഞാൻ എങ്ങനെ പാടും? എന്റെ ഉമ്മ ഞാൻ 9 പഠിക്കുമ്പോഴാ മരിച്ചേ. കാഴ്ചയില് നിങ്ങളെ പോലായിരുന്നു എന്റെ ഉമ്മ. കരണങ്ങളുടെ ലയമാണ് കല. നൃത്യ നാട്യങ്ങൾ വികാരഭാവങ്ങളുടെ പ്രകടനമാണ്. കണ്ട വിളിക്കണ കണ്ട സമാധാനിപ്പിക്കാനാ. ഞാൻ മരിച്ചുപോയാൽ എന്റെ അച്ഛനെ കണ്ട് നീ പറയണം, ലോകത്തൊരാളെയും ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ലെന്ന്. ഭ്രാന്തനായ വല്യേട്ടൻ വേണ്ട. ഞാനും എന്തും കുട്ടികളും ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. അല്ലെങ്കിൽ എല്ലാരും കൂടെ ചേർന്ന് ശ്രീധരൻ മാമയുടെ മുറിയിൽ എന്നെ ചങ്ങലക്കിട്ട് പൊട്ടും.